കുഞ്ഞു കവിതകൾ. ശ്രീരാമകൃഷ്ണൻ കുമരനല്ലൂർ. കുട്ടികൾക്ക് ചൊല്ലി രസിക്കാനും വായിച്ചാസ്വദിക്കാനും വേണ്ടി എഴുതിയ രചനകളുടെ സമാഹാരമാണ് കുഞ്ഞു കവിതകൾ. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കുമരനല്ലൂർ ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിയായ ചിത്രകാരി കുമാരി മാളവികയാണ് ഈ കവിതകൾക്ക് ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. കുഞ്ഞു കവിതകൾ പാടി രസിക്കാം, വായിച്ചാസ്വദിക്കാം. ചില വാക്കുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രയോഗിക്കുമ്പോൾ കവിതയ്ക്ക് വല്ലാത്തൊരു തെളിച്ചമുണ്ടാകും. വില്ല എന്ന ഈ കവിത ഒന്ന് കേട്ടു നോക്കൂ, ചൊല്ലി നോക്കൂ. തെളി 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 തെളിവില്ല, നിറ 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 നിറവില്ല, മണി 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 മണിവില്ല, മഴ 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 മഴവില്ല. തെളി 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 തെളിവില്ല, നിറ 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 നിറവില്ല, മണി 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 മണിവില്ല, മഴ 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 മഴവില്ല. മഴവില്ലിനെ കുറിച്ചുള്ള ഈ കവിത കേട്ടല്ലോ, വായിക്കുകയും ചെയ്തു. ഇനി നിങ്ങൾ ഇതുപോലൊരെണ്ണം എഴുതി നോക്കൂ. അല എന്ന ഈ കവിതയൊന്ന് കേട്ടു നോക്കൂ. വാക്കുകളുടെ ഒരു വല്ലാത്ത കളിയുണ്ട് ഈ കവിതയിൽ. ശ്രദ്ധിച്ചു കേൾക്കൂ. അല അല തുള്ളുന്നലയാഴി, അലയുള്ളോരലയാഴി, അല വരവാണലയലയായി, അലയുകയാണവരലയായി. അല തുള്ളുന്നലയാഴി, അലയുള്ളോരലയാഴി, അല വരവാണലയലയായി, അലയുകയാണവരലയായി. അല തുള്ളുന്നലയാഴി, അലയുള്ളോരലയാഴി. പൂവാലി. പൂനിറമുള്ളൊരു പൂവാലി, പൂവഴകുള്ളൊരു പൂവാലി, പൂമറുകുള്ളൊരു പൂവാലി, പാല് തരുന്നൊരു പൂവാലി. പൂനിറമുള്ളൊരു പൂവാലി, പൂവഴകുള്ളൊരു പൂവാലി, പൂമറുകുള്ളൊരു പൂവാലി, പാല് തരുന്നൊരു പൂവാലി. പൂവാലിയെ കുറിച്ച് ഇനിയും വരികൾ എഴുതിക്കൂടെ? എഴുതി ചേർക്കും. നാം എഴുതുന്നതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ എല്ലാവരും പറയും പോലെ പറഞ്ഞാൽ പോരാ, വളരെ വ്യത്യസ്തമായി പറയാൻ കഴിയണം. ഇവിടെ നോക്കൂ. കറു പറ, കവിതയുടെ പേര് കറു പറ, കേട്ടോളൂ. കറു കറുത്ത കാക്ക, കുറു കുറുക്കും കാക്ക, പിറുപിറുക്കും കാക്ക, പറ പറക്കും കാക്ക. കറു കറുത്ത കാക്ക, കുറു കുറുക്കും കാക്ക, പിറുപിറുക്കും കാക്ക, പറ പറക്കും കാക്ക. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ആ പറയുന്നതിലെ രസമാണ് കവിതയെ രസമുള്ളതാക്കുന്നത്. നിങ്ങളും എഴുതി നോക്കൂ. ആനയെക്കുറിച്ച് എന്തൊക്കെ പറയാം? ആനയെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. കാരണം ആനയെ നമുക്ക് അത്രമാത്രം ഇഷ്ടമാണ്. ആനയോട് നമുക്കുള്ള ഇഷ്ടം മുഴുവൻ മാളവിക വരച്ച ആന ചിത്രത്തിലും കാണാം. മാളവിക വരച്ച ആന ചിത്രവും രാമകൃഷ്ണ മാഷയുടെ ആന കവിതയും കേട്ടോളൂ.
ആനേ. തടിയനാനേ തടിയനാനേ തടി പിടിക്കൂമാനേ, തടിയനാനേ തടിയനാനേ തടിമിടുക്കുള്ളാനേ, തടിയനാനേ തടിയനാനേ തടി പിടിക്കൂമാനേ, തടിയനാനേ തടിയനാനേ തടിമിടുക്കുള്ളാനേ. ഇനി ആനയെ കുറിച്ച് നിങ്ങളും കുറച്ച് വരികൾ എഴുതിക്കോളൂ. നമുക്ക് എന്തിനെ കുറിച്ചൊക്കെ കവിത എഴുതാം, എന്തിനെ കുറിച്ചും എഴുതാം, പക്ഷെ എഴുതുന്നത് ഒരു ചന്തം വേണം എന്ന് മാത്രം. നോക്കൂ പന്തിനെ കുറിച്ചുള്ള ഈ കവിത. ഉരുണ്ടുരുണ്ടൊരു പന്ത്, കുഞ്ഞി കുഞ്ഞി പന്ത്, പല നിറപ്പും പന്ത്, ചന്തമുള്ളൊരു പന്ത്. ഉരുണ്ടുരുണ്ടൊരു പന്ത്, കുഞ്ഞി കുഞ്ഞി പന്ത്, പല നിറപ്പൂ പന്ത്, ചന്തമുള്ളൊരു പന്ത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനെ കുറിച്ച് ഇതുപോലെ എഴുതിക്കൊള്ളൂ. ഇനി ഒരു കടങ്കഥയാണ്. ആരാ? അതെ, കവിതയുടെ പേര് ആരാ എന്നാണ്. കേട്ടോളൂ. ആരാ? കണ്ണുകൾ മൂന്നുമടച്ചിരിപ്പൂ, നന്നായി വെള്ളം കുടിച്ചിരിപ്പൂ, നാരുകൾ കൊണ്ടു പുതച്ചിരിപ്പൂ, ഒറ്റത്തടിയിൽ വിളഞ്ഞിരിപ്പൂ. കണ്ണുകൾ മൂന്നുമടച്ചിരിപ്പൂ, നന്നായി വെള്ളം കുടിച്ചിരിപ്പൂ, നാരുകൾ കൊണ്ട് പുതച്ചിരിപ്പൂ, ഒറ്റത്തടിയിൽ വിളഞ്ഞിരിപ്പൂ. ഉത്തരം മനസ്സിലായല്ലോ. ഇനി നിങ്ങളും എഴുതൂ ഇത്തരത്തിൽ ചില കടങ്കഥകൾ. ചിൽ ചിൽ, ഇത് മറ്റൊരു തരം കടങ്കഥയാണ്. ഉത്തരം കണ്ടെത്തണേ. ചിൽ ചിൽ. മുതുകിൽ ഭസ്മക്കുറിയുണ്ടേ, നീണ്ടു പരന്നൊരു വാലുണ്ടേ, കുറുമ്പു കാട്ടാൻ വിരുതുണ്ടേ, ചിച്ചിലു ചിലു ചിൽ പാട്ടുണ്ടേ. മുതുകിൽ ഭസ്മക്കുറിയുണ്ടേ, നീണ്ടു പരന്നൊരു വാലുണ്ടേ, കുറുമ്പു കാട്ടാൻ വിരുതുണ്ടേ, ചിലു ചിലു ചിൽ പാട്ടുണ്ടേ. ആരാണെന്ന് മനസ്സിലായല്ലോ. എല്ലാവർക്കും അവരവരുടെ വീട്ടുമുറ്റത്ത് നിന്ന് ചന്ദ്രനെ കാണാം. എല്ലാ വീട്ടിലെയും കുളത്തിൽ ചന്ദ്രൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാകും. കുളത്തിലെ ചിരിക്കുന്ന ചന്ദ്രനെ ഒരിക്കലും നാം കലക്കിക്കളയരുത്. ചന്ദ്രനെ കുറിച്ചുള്ള ഒരു കവിത. ചന്ദ്രൻ. എന്റെ വീട്ടിലെ പായൽ കുളത്തില് ചന്ദ്രൻ നിന്ന് ചിരിക്കണേ, മെല്ലെ ഞാനൊരു കല്ലെടുത്തിട്ടപ്പോ ചന്ദ്രൻ കണ്ട് നുറുങ്ങണേ. എന്റെ വീട്ടിലെ പായൽ കുളത്തില് ചന്ദ്രൻ കണ്ട് ചിരിക്കണേ, മെല്ലെ ഞാനൊരു കല്ലെടുത്തിട്ടപ്പോ ചന്ദ്രൻ കണ്ട് നുറുങ്ങണേ. ഇനിയും ധാരാളം കവിതകൾ വായിക്കൂ. വായിച്ചത് ചൊല്ലി അയക്കൂ.